തൃശ്ശൂർ കേരളമ കോളേജ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വളരെ അടുത്തായി തൃശ്ശൂർ കോർപ്പറേഷൻ പരിധിയിൽ തന്നെ വീതിയേറിയ ടാറിംഗ് റോഡ് ഫേസ് ചെയ്ത് പ്രീമിയം പോഷ് ലൊക്കാലിറ്റി ഫേസ് ചെയ്ത് 10 സെൻറ്റ് കരഭൂമി വിൽപ്പനയ്ക്ക്. ഈ പ്രോപ്പർട്ടി 45 അടി ഫ്രണ്ടേജോടുകൂടി പ്രീമിയം ലൊക്കാലിറ്റി ഫേസ് ചെയ്ത് നിൽക്കുന്ന പ്രൈം ഏരിയയിൽ നിൽക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. വീട് വയ്ക്കാൻ ഏറ്റവും അനുയോജ്യമായ നല്ല ഫ്രണ്ടേജോടുകൂടി നിൽക്കുന്ന ഈ പ്രോപ്പർട്ടി കാണുന്നതിന് കൈൻഡ്ലി കോൾ 9745216500. If you want to market your properties anywhere in Thrissur, kindly visit www.thrissurproperties.com. If you want to market your properties through social media like Facebook, YouTube, Insta, kindly call 9745216500. തൃശ്ശൂർ കേരളമ കോളേജ് ജംഗ്ഷന് വളരെ അടുത്തായി പ്രീമിയം ലൊക്കാലിറ്റിയിൽ 10 സെൻറ്റ് കരഭൂമി വിൽപ്പന.